ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് റോസ്റ്റ് ആണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ബീഫ് റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം കുറേശ്ശെ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിവിടെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കൊറിയാണ്ടർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ 1 ടേബിൾ സ്പൂൺ ആണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാലയും ഞാൻ 1 ടേബിൾ സ്പൂൺ ആണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഞാനിവിടെ ചതച്ച ഇഞ്ചിയാണ് യൂസ് ചെയ്യുന്നത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ 2 പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഈ ബീഫിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ബീഫിൽ നല്ലതായിട്ട് ഇതുപോലെ മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് വേവിച്ചെടുക്കാം. ബീഫ് ഇപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ബീഫ് റോസ്റ്റിന് വേണ്ടുന്ന മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അടുപ്പിൽ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതൊക്കെ ഇവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചെറിയ ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇവിടെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആദ്യം കുറച്ച് ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2 പച്ചമുളകും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമുക്ക് തക്കാളിക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയും കൂടി ചേർത്തതിന് ശേഷം ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയുടെയൊക്കെ ഒരു പച്ചച്ചുവ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയൊക്കെ ഇവിടെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ബീഫ് മസാലയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ മസാല കിടന്ന് ഈ ബീഫ് ഒന്ന് നല്ലതായിട്ട് വെന്ത് വരട്ടെ. നമുക്ക് നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് നല്ലതായിട്ട് ഇളക്കി. അപ്പം ഞാൻ ഈ ബീഫ് മസാലയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ മസാല കിടന്ന് ഈ ബീഫ് ഒന്ന് നല്ലതായിട്ട് വെന്ത് വരട്ടെ.
നമുക്ക് നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ചെറുതായിട്ടൊരു ഗ്രേവി ഇങ്ങനെ കുഴഞ്ഞ് നിൽക്കത്തക്ക രീതിയിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തും എടുക്കാം, റോസ്റ്റ് ചെയ്തും എടുക്കാം. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുകയും വേണം.